ഹായ്, വെൽക്കം ടു കോഫി ബീൻസ്. ഇന്ന് നമുക്ക് സോയ എഗ് റോൾ ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് തിളച്ച വെള്ളത്തിൽ 15 മിനിറ്റ് കുതിർത്തിയിട്ട സോയ ചങ്ക്സ് എടുക്കാം. അതിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, ഉപ്പും ചേർത്ത് ഇതിനെ നല്ലോണം കുഴച്ചെടുക്കാം. എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ സോയ ചങ്ക്സിനെ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ സോയ ചങ്ക്സ് ഒക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ചിക്കൻ മസാല. നന്നായിട്ടൊന്ന് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റും എരിവും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിനെ തേങ്ങാപ്പാലിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇതിനെ ഇനി നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇതിലുള്ള തേങ്ങാപ്പാലൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. ഇതിൻ്റെ സെൻറ്ററിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡ്സ് ഒക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് കയ്യിലിട്ടിട്ട് ഒന്ന് ഉരുട്ടുക. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ റോൾസും ചെയ്തെടുക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റോൾസിനെ ഫസ്റ്റ് നമുക്ക് എഗ്ഗിൽ ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെ നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്യാം. ഇങ്ങനെ നമ്മുടെ എല്ലാ റോൾസിനെയും എഗ്ഗിലും അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തെടുക്കുക. ഇതിനെ ഇനി നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ പൊരിച്ചെടുക്കണം. ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പം ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇപ്പം നമ്മുടെ സോയ എഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.